കഥയാണെന്ന് കരുതി കളയാൻ വരട്ടെ. ഫ്രണ്ട്സ് ആൻഡ് കോക്കനട്ട് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോട് എല്ലാവരോടും ഒരു വലിയ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ തവണ വീഡിയോകളെല്ലാം നിങ്ങൾ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു, അതിന് ഒരുപാട് നന്ദി. ശരി, തുടർന്നുള്ള വീഡിയോകൾ ചെയ്യാനുള്ള നല്ലൊരു പ്രചോദനം അതിലൂടെ എനിക്ക് ലഭിച്ചു. ശരി, ഇന്ന് നമ്മൾ കളയാണെന്ന് കരുതി കളയാൻ വരട്ടെ എന്ന ഭാഗത്തെ രണ്ടാമത്തെ ഒരു ടെറിഡോ ഫൈറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പന്നൽ ചെടി നിങ്ങളെല്ലാവരും നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ കണ്ടിട്ടുള്ളൊരു പന്നൽ ചെടി ആയിരിക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഡ്രൈനേറിയ കോഴ്സിഫോളിയ എന്നതാണ്. ശരി, ഈ ചെടിയുടെ സവിശേഷതകൾ എന്താണെന്ന് നമുക്ക് ഇപ്പോൾ ആദ്യം തന്നെ ഈ ടെറിഡോ ഫൈറ്റിനെ തരംതിരിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് ഡ്രൈനേറിയ കോഴ്സിഫോളിയ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ പന്നൽ ചെടിയെ കിരീട പന്നൽ എന്ന് വിളിക്കുന്നു. സാധാരണയായി ഈ പന്നൽ ചെടികൾ ബാസ്കറ്റ് ഫേൺ, വുഡ് ഫേൺ, ഓക്കിലി ഫേൺ എന്നെല്ലാം അറിയപ്പെടുന്നു. മലയാളത്തിൽ ഈ പന്നൽ ചെടി പന്നൽ കിഴങ്ങ്, തുടിമ്പാള കിഴങ്ങ്, മരയോല പന്നൽ, മതിൽ പന്ന, പന്നിക്കിഴങ്ങ് എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്നു. നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിലും ഈ പന്നൽ ചെടി ഒരു മരുന്നായി ഉപയോഗിക്കുന്നു. ഓക്ക് ലീഫ് ഫേൺ എന്ന പേര് വരാൻ കാരണം ഇവയുടെ ഇലകൾക്ക് ഓക്ക് മരത്തിൻ്റെ ഇലകളോട് സാദൃശ്യമുള്ളതുകൊണ്ടാണ്. അങ്ങനെയെങ്കിൽ ഈ പന്നൽ ചെടികളുടെ ഔഷധമൂല്യം തിരിച്ചറിഞ്ഞ് 5 രാജ്യങ്ങളിൽ ഇവ എങ്ങനെയെല്ലാമാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. 1. മലേഷ്യ. മലേഷ്യയിലെ ഉപദ്വീപുകളിൽ ഡ്രൈനേറിയ കോഴ്സിഫോളിയയുടെ ഇലകൾ ചതച്ചരച്ച് കുഴമ്പ് രൂപത്തിലാക്കി നീര് വീക്കത്തിനെതിരെ ഉപയോഗിക്കുന്നു. അതുപോലെ പനിയുള്ളൊരു രോഗിയെ ചികിത്സിക്കുന്നതിനായി ലയിപ്പിച്ചെടുത്ത ഇവയുടെ ഇലകളുടെ നീര് തലയിൽ തളിച്ചു കൊടുക്കുന്നു. 2. ഫിലിപ്പീൻസ്. ഫിലിപ്പീൻസിൽ ഇതൊരു അലങ്കാര സസ്യമായി വളർത്തുന്നതിനോടൊപ്പം വയറുവേദന, പനി, ചുമ എന്നിവയ്ക്കുള്ള ഔഷധമായും ഉപയോഗിക്കുന്നു. അതുപോലെ ഇവയുടെ കാണ്ഡം അഥവാ റൈസോം അരച്ച് കഷായ രൂപത്തിലാക്കി നേർപ്പിച്ചത് ചർമ്മത്തെ വൃത്തിയാക്കുകയും സുഷിരങ്ങൾ അടക്കുകയും ചെയ്യുന്ന ഒരു സൗന്ദര്യവർദ്ധക വസ്തു എന്ന പോലെയും ഉപയോഗിച്ചു പോരുന്നു. അതിലും പ്രധാനമായി ശക്തമായി ചുമയ്ക്കുമ്പോൾ ശ്വാസകോശത്തിൽ നിന്നും രക്തം അല്ലെങ്കിൽ രക്തം പുരണ്ട കഫം പുറത്തു വരുന്ന ഹീമോറ്റൈസിസ് എന്ന രോഗാവസ്ഥയ്ക്ക് ഇവയുടെ കാണ്ഡം വീര്യം കൂട്ടി കഷായ രൂപത്തിൽ ഉപയോഗിക്കുന്നു. കൂടാതെ ഇത് വിരശല്യത്തിനുള്ള ഒരൌഷധമായിട്ടും ഉപയോഗിച്ചു പോരുന്നു. 3. ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിൽ ഈ പന്നൽ ചെടിയുടെ കാണ്ഡത്തിലെ അകമയുള്ള കലകളും ലാനിയ എന്ന മരത്തിൻ്റെ പശയും ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കി അത് തലവേദനയ്ക്കെതിരെ ഉപയോഗിക്കുന്നു. 4. ചൈന. ചൈനയിൽ മനുഷ്യ ശരീരത്തിലെ വൃക്കയിലും ഒടിഞ്ഞ കൈകാലുകളിലും ഉണ്ടാകുന്ന വേദനയ്ക്കെതിരെ ഒരു ആൻറ്റിബയോട്ടിക്കായും ഒരു ടോണിക്കായും ഈ പന്നൽ ചെടി ഉപയോഗിക്കുന്നു. 5. നമുക്ക് ഇന്ത്യയിലേക്ക് വരാം. ഇന്ത്യയിൽ ഏറ്റവും പ്രധാനമായി ശക്തമായ പനി അഥവാ ടൈഫോയിഡ്, ന്യൂമോണിയ, ചുമ, ക്ഷയരോഗം, അജീർണം, വയറിളക്കം, ഛർദി എന്നിവയുടെ ചികിത്സയിൽ ഈ പന്നൽ ചെടിയുടെ കാണ്ഡം ഉപയോഗിച്ചു പോരുന്നു. ടൈഫോയിഡ്, ന്യൂമോണിയ പോലുള്ള രോഗങ്ങൾക്ക് ഈ ചെടിയുടെ കാണ്ഡം ഉപയോഗിക്കുന്നതിൻ്റെ കാരണം ഇവയുടെ കാണ്ഡത്തിൽ നിന്നുള്ള അസംസ്കൃത സത്തിൽ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് ടൈഫോയിഡിന് കാരണമാകുന്ന സാൽമോണല്ല എന്ന ബാക്ടീരിയ, അതുപോലെ മനുഷ്യരിൽ ന്യൂമോണിയയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ക്ലസ്പില്ല ന്യൂമോണിയ എന്നീ ബാക്ടീരിയകളുടെ വളർച്ചയെ തടയുന്നതിന് ഈ പന്നൽ ചെടിയുടെ കാണ്ഡം വളരെ ഫലപ്രദമാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഇവയുടെ തണ്ടുകൾ നേർത്ത് കഷ്ണങ്ങളാക്കി മുറിച്ച് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം പിഴിഞ്ഞെടുത്ത് കുടിക്കുന്നത് വയറുവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു മരുന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ടൈഫോയിഡിലൂടെ ഉണ്ടാകുന്ന ശക്തമായ പനി, ചുമ, വയറിളക്കം, ഛർദി, വയറുവേദന, അജീർണം ഇവയെല്ലാം ശമിപ്പിക്കാൻ ഈ ഔഷധത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ ഇവയുടെ കാണ്ഡമരച്ച് കുഴമ്പ് രൂപത്തിലാക്കി നേർപ്പിച്ചത് ചെവിയിലുണ്ടാകുന്ന അണുബാധയ്ക്ക് ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ രക്തസ്രാവം നിയന്ത്രിക്കാനുള്ളൊരു മരുന്ന് കൂടിയായിട്ടും ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട്
വഴിയരികിലും കൃഷിയിടത്തിലും കയ്യാലപ്പുറത്തും വീടിന്റെ മേൽക്കൂരയിലും വലിയ മരങ്ങളിലും ഒക്കെ പറ്റിപ്പിടിച്ചു വളരുന്ന ഈ പന്നൽ ചെടി കേവലം ഒരു കളയല്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിൽ പിടിക്കാം. അതുകൊണ്ട് ഈ അറിവ് നമുക്ക് നന്നായി പ്രയോജനപ്പെടുത്താം. ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് ഡ്രൈനേറിയ കോഴ്സിഫോളിയ എന്ന ടെറിഡോഫൈറ്റിനെയാണ്. ഈ ടെറിഡോഫൈറ്റിന്റെ പല സവിശേഷതകളും നമ്മൾ ഇന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് ഈ അറിവുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനപ്പെടുമെങ്കിൽ അത് നന്നായി ഉപയോഗപ്പെടുത്തുക. ശരി, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ഇതുപോലുള്ള മറ്റ് വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ടെറിഡോഫൈറ്റും അതിൻ്റെ സവിശേഷതകളും ആയും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.